ECV News in the Mukham Paribadi Leke, Manya Pressure Case Swagadam. In the day, Namke Aditya Itanare Bilakudi Gram Panchaitre, Padranam Badaya, Maringata Malserikina Kerala Kondas B. Stanarciaya, Sri Kariketil Tangomblayane Adekatine E. Program Leke, Swagadam Chino Manya Pressure Swagadam. അങ്ങേ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി വാർഡിൽ മത്സരിക്കുമ്പോൾ എന്തെല്ലാം വികസനങ്ങളാണ് വാർഡിന് അനിവാര്യമായിട്ടുള്ളത്? വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ 11ാം വാർഡ് പഞ്ചായത്തിലെ തന്നെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങളിൽ അല്പം പിന്നോട്ട് നിൽക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തി. അതിന്റെ പുരോഗതിക്ക് വേണ്ടി അടുത്തു വരുന്ന 5 വർഷക്കാലം പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണ് ആഹ്വാനം എനിക്ക് പറയാനുള്ളത്. 11ാം വാർഡിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളായ മരങ്ങാട്, എലിക്കോട്, കുണ്ടയം എന്നീ പ്രദേശങ്ങൾ ഒത്തുചേർന്നിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇതെല്ലാം വളരെ ഗ്രാമീണമായി, ഗതാഗത സൗകര്യമില്ല, കുടിവെള്ള പദ്ധതികളില്ല. മരങ്ങാട് പ്രദേശത്താണെങ്കിൽ കുഞ്ചു കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി ഒരു അംഗനവാടി സൗകര്യം പോലും ഇല്ലാത്ത ഒരു പരിസ്ഥിതിയിലേക്കാണ് പോകുന്നത്. അതുപോലെ ഈ പാവപ്പെട്ട ധാരാളം ആളുകൾക്ക് സൗജന്യമായി ഗവൺമെൻറ്റിൻ്റെ നല്ല പദ്ധതി അനുസരിച്ച് കുടികിടപ്പ് പദ്ധതി, കുടിവെള്ള പദ്ധതി ഇതുമാതിരിയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് പഞ്ചായത്തിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ പൈസകൾ കൊണ്ട് സാധിക്കാത്ത പരിതസ്ഥി വരികയാണെങ്കിൽ നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പത്തനാപുരം MLA യുടെയും MP യുടെയും എല്ലാ കഴിവുകൾ ഇതിനുവേണ്ടി ഉപയോഗിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിർവഹിക്കും എന്നാണ് എനിക്ക് ആമുഖമായി പറയുകയാണുള്ളത്. അങ്ങ് രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള സാഹചര്യം ഒന്ന് വ്യക്തമാക്കാമോ? ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാനുണ്ടായ ഒരു സാഹചര്യം 1969ലാണ് എൻ്റെ പിതാവ് മരണപ്പെടുന്നത്. അന്ന് വളരെ ബാല്യകാലത്തിലെ 17-18 വയസ്സ് പ്രായമുള്ള സമയത്താണ്. അന്ന് ഞങ്ങളുടെ കുടുംബവുമായി വളരെയധികം അടുപ്പമുള്ളതും അച്ഛന് ആർ ബാലകൃഷ്ണപിള്ള സാറുമായിട്ടുള്ള നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നിൽക്കുന്ന സമയത്താണ് ഈ മരണം സംഭവിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ബാലകൃഷ്ണപിള്ള സാറിൻ്റെ രാഷ്ട്രീയ പാർട്ടിയോട് ചേരുകയും 1974 കേരള കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ബാലകൃഷ്ണപിള്ള സാറിൽ നിന്നും കരസ്ഥമാക്കിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് മുന്നോട്ട് പ്രവേശിച്ചു. 1976 ഇളമ്പൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1978 മുതൽ ഇളമ്പൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായി 2020 വരെ തുടരുകയാണ്. ഞാൻ ഇതിൻ്റെ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഈ ബാങ്കിലെ 450 അംഗങ്ങളും 50,000 രൂപയോളം നിക്ഷേപവും മാത്രമുണ്ടായിരുന്ന ഒരു പ്രസ്ഥാനത്താണ് ഞാൻ കടന്നു വരുന്നത്. എന്നാൽ ഈ 50,000 രൂപ അന്ന് കടത്തിൽ നിൽക്കുന്ന ഒരു കാലയളവിലാണ് ഇതിൻ്റെ ഭരണസാരഥി ഏറ്റെടുക്കുന്നത്. എന്നാൽ 2020 ആയപ്പോൾ 20,000 അംഗങ്ങൾ വേണ്ട 200 കോടി രൂപയോളം നിക്ഷേപവുമായി ഈ സ്ഥാപനത്തെ വളർത്തിയെടുക്കുന്നതിന് എനിക്കും എൻ്റെ സഹപ്രവർത്തകർ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രം ചെയ്താണെന്ന് പറയുന്നതിൽ എൻ്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെ ജീവനക്കാരുൾപ്പെടെയുള്ള എല്ലാ ആളുകളുടെയും പ്രവർത്തനങ്ങൾ കൊണ്ടാണ് സാധിച്ചത്. ഇന്ന് ബാങ്കിന് 4 ബ്രാഞ്ചുകളുണ്ട്. ഈ 4 ബ്രാഞ്ചുകളും പ്രവർത്തിക്കുന്നത് ബാങ്കിൻ്റെ സ്വന്തം ആസ്തിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പൈസകൾ കൊണ്ട് വാങ്ങിയിട്ടുള്ളതാണ്. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ലോണോ മറ്റൊരാളുടെ വാടക കെട്ടിടത്തിലോ അല്ല ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ നാളെ വരെ നടക്കുന്നത്. ഈ ബാങ്കിൻ്റെ പ്രവർത്തന മേഖലയിൽ തന്നെ രാഷ്ട്രീയത്തിൽ കടന്നുകൂടുകയും 1995-2000 വർഷത്തിലെ വിളക്കുടി ഗ്രാമപഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് മെമ്പറാവുകയും പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായി പ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രാഷ്ട്രീയത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കൺവീനറായി കഴിഞ്ഞ 3-4 വർഷം പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടി. അതിനുശേഷമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയായ കർഷക യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായി പ്രവർത്തിക്കുന്നു. അത് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് 82-87 കാലയളവിലാണ് എ ജോർജ് പത്രനാപുരത്ത് MLA ആയി. അത് കഴിഞ്ഞ് 2020 മുതൽ കേരള കോൺഗ്രസിൻ്റെ വളർച്ചയനുസരിച്ച് തന്നെ KV ഗണേഷ്കുമാർ പത്തനാപുരം നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഇപ്പോഴും MLA ആയി തുടരുന്നു. രാഷ്ട്രീയത്തിൽ അങ്ങയുടെ ഗുരുതുല്യനായ നേതാവാണ് ശ്രീമാൻ ആർ ബാലകൃഷ്ണപിള്ള. അദ്ദേഹത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ഗുണഗണങ്ങൾ താങ്കൾക്ക് എന്തൊക്കെയാണ്? 1974 പാർട്ടിയുടെ മെമ്പർഷിപ്പ് സ്വീകരിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൽ പ്രധാനമായിട്ടും ഉള്ളത് സത്യസന്ധതയാണ്. യാതൊരുവിധ അഴിമതിക്കും കൂട്ടു നിൽക്കാത്ത ഒരു പരിതസ്ഥിതിയിൽ ഇതിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയധികം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പാർട്ടിയുടെ വാർഡ് പ്രസിഡന്റ് സ്ഥാനം മുതൽ പത്തനാപുരം നിയോജകമണ്ഡലം പ്രസിഡന്റ് സ്ഥാനം വരെ അദ്ദേഹം എനിക്ക് നൽകുകയും അത് കഴിഞ്ഞ് പാർട്ടിയുടെ സംസ്ഥാന പോഷക സംഘടനയായ കർഷക യൂണിയൻ്റെ പ്രസിഡൻ്റാക്കി എന്നെ അവരോധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിനിടയിലാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൊല്ലം ജില്ലാ കൺവീനറായി കഴിഞ്ഞ 4 വർഷം എനിക്ക് പ്രവർത്തിക്കാനുള്ള അവസരവും ഈ പാർട്ടിയിൽ നിന്നുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മരങ്ങാട് NSS കരയോഗത്തിൻ്റെ പ്രസിഡൻ്റായും പത്തനാപുരം താലൂക്ക് NSS യൂണിയൻ്റെ ഭരണസമിതി അംഗമായും പ്രതിനിധിസഭാ മെമ്പറായി ചങ്ങനാശ്ശേരിയിലുമെല്ലാം പോകുന്നതിനെല്ലാം മാർ ബാലേശ്വര സാറിൻ്റെ ഒരു എന്നോടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ പേരിൽ മാത്രം ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. സത്യസന്ധതയുടെ പേരിൽ പ്രവർത്തിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ പ്രവർത്തന മികവാണെന്ന് ഞാൻ കരുതുകയും ചെയ്യുകയാണ്. ശ്രീമാൻ KV ഗണേഷ് കുമാർ MLA വികസന നേട്ടങ്ങൾ താങ്കൾക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമല്ലോ. എന്തൊക്കെയാണ് അദ്ദേഹം ഈ മേഖലയ്ക്ക് ചെയ്ത വികസന പ്രവർത്തനങ്ങൾ? KV ഗണേഷ് കുമാർ 2000 പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ വന്നു. 2020 വരെ ആകുന്ന കാലയളവിൽ അദ്ദേഹം വിളക്കുടി പഞ്ചായത്തിൽ മൊത്തത്തിലെടുത്തു നോക്കിയാൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ ഈ ചെറിയ ഗ്രാമമായ മരങ്ങാട് പ്രദേശത്ത് ജപ്പാൻ കുടിവെള്ള പദ്ധതി അനുസരിച്ച് കൊണ്ടുവരുന്നതിന് ചെമ്പൂരയിൽ ഒരു ടാങ്ക് കെട്ടി അതിൻ്റെ പൈപ്പിൻ്റെ വർക്കുകൾ നടന്നിരിക്കുകയാണ്. അതുപോലെ ഗതാഗത സൗകര്യം, പുനലൂർ നിന്നും എലിക്കോട് വരെയുള്ള ഒരു ബസ് സർവീസ്, പുനലൂർ നിന്നും താനിത്തളം വരെയുള്ള ഒരു ബസ് സർവീസ്, BTC അന്ന് BTCയുടെ ഫണ്ടെന്ന് പറയുന്നൊരു വെഹിക്കിൾ ടാക്സ് കോമ്പൻസേഷൻ്റെ പൈസ ഉണ്ടായിരുന്നു. സ്വന്തം നിലയിലെ ഗതാഗത മന്ത്രിമാർക്ക് പിന്നെ റോഡുകൾ പണിയുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആ കിട്ടിയ പൈസ അനുസരിച്ചുള്ളതാണ് നമ്മുടെ തിരുവഴി മുതൽ എലിക്കോട് വരെയുള്ള റോഡിൻ്റെ പണികൾ. ഈ പരിപാടികൾ ധാരാളം വരും. അതുപോലെ വിളമ്പൽ സ്കൂള്, ഗവൺമെൻറ് UP സ്കൂള് 2 കോടി രൂപ ചെലവഴിച്ച് അതിപ്പോൾ ഒരു 2 നില കെട്ടിടമായിട്ട് തീർക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമായി കഴിഞ്ഞു. ധാരാളം വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഞാൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ MLA അവർക്കൊന്ന് നേരിൽ കാണണം, അവരുടെ കിട്ടിയ കാര്യങ്ങൾക്ക് സംതൃപ്തി രേഖപ്പെടുത്താനും അവരുടെ ആവലാതികൾ അദ്ദേഹത്തെ നേരിട്ട് പറയിക്കുന്നതിന് വേണ്ടി ആളുകൾ കൂടുതലായി ഇപ്പോഴും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഗണേഷ് കുമാർ MLA ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകളെ നേരിൽ കാണുന്നതിന് എത്തുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമവും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാനും പാർട്ടിയും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. താങ്കൾ ആ വാർഡിൻ്റെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ വാർഡിന് വേണ്ടി എന്തെല്ലാം ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്? ആ വാർഡിന് വേണ്ടി പ്രധാനമായും ഗതാഗത സൗകര്യത്തിന് വേണ്ടി റോഡ്, എലിക്കോട് റോഡ്, മരങ്ങാട് റോഡ്, മരങ്ങാട് താനിത്തടം റോഡ്, ഈ 3 റോഡുകളുടെ പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കത്തക്ക രീതി അനുസരിച്ചുള്ള പ്രവർത്തനം നടത്തും. അതുപോലെ കുടിവെള്ള പദ്ധതി, ഭവനദാന പദ്ധതി, പാവപ്പെട്ട ആൾക്കാർക്ക് സൗജന്യ വൈദ്യുതി കൊടുക്കുന്ന സംവിധാനങ്ങൾ, ചികിത്സാ പരിപാടികൾ, അതുപോലെ അംഗൻവാടി എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ് മരങ്ങാട് പ്രദേശത്തെ സംബന്ധിച്ച്. ഏറ്റവും മുമ്പേ തന്നെ അതിനൊരു സാമ്പത്തികം കണ്ടുപിടിച്ചുകൊണ്ട് ആ അംഗൻവാടിയുടെ പരിപാടികളും മുൻപന്തിയിൽ വെച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നു. ബാങ്ക് പ്രസിഡന്റായി താങ്കൾ 46 വർഷം പൂർത്തിയാക്കുകയാണല്ലോ. മികച്ച പൊതുപ്രവർത്തകൻ എന്ന നിലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് താങ്കൾ. അപ്പോൾ പിന്നെ താങ്കൾക്ക് ഈ വാർഡുകളെല്ലാം സുപരിചിതമാണ്. സംഘടനാ പ്രവർത്തനവും മറ്റു കാര്യങ്ങളും താങ്കൾക്ക് ആരും പഠിപ്പിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ പുതിയൊരു സംവിധാനം എന്ന നിലയിൽ LDFനോടൊപ്പം ചേർന്നാണ് കേരള കോൺഗ്രസ് ബി മത്സരിക്കുന്നത്. അതിൻ്റെ പ്രതിനിധിയാകാൻ വേണ്ടിയാണ് താങ്കൾ ഇവിടെ നിന്ന് മത്സരിക്കുന്നത്. അതെങ്ങനെ തോന്നുന്നു ആ മത്സരം? ഈ മത്സരത്തെക്കുറിച്ച് എങ്ങനെ തോന്നുന്നു എന്ന് ചോദിച്ചാൽ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് കേരള കോൺഗ്രസ് ബി പ്രവർത്തിക്കുകയും ഗണേഷ് കുമാറിനോടെയും ആർ ബാലകൃഷ്ണനോടെയും ഐക്യ ജനാധിപത്യ മുന്നണി നിരുത്തരവായ രീതിയിൽ പെരുമാറിയതിൻ്റെ പേരിൽ മാത്രമാണ് ആ മുന്നണി വിട്ട് ഇടതുപക്ഷ മുന്നണിയിലേക്ക് വരേണ്ടി വന്നത്. പാർട്ടി ഒന്നടങ്കം ഇടതുപക്ഷ മുന്നണിയിലേക്ക് വന്നപ്പോൾ എനിക്കും ആ മുന്നണിയിലേക്ക് കടക്കാതിരിക്കാൻ ഒക്കാത്ത പരിസ്ഥിതി വന്നു. ഇപ്പോൾ ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഗണേഷ് കുമാർ മത്സരിച്ചത് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇളമ്പൽ സർവീസുകാരണ ബാങ്കിൻ്റെ ഇലക്ഷനും ഇടതുപക്ഷ മുന്നണിയായിട്ട് യോജിച്ചാണ് പോകുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CTRC വന്നപ്പോൾ തന്നെ ഇടതുപക്ഷ മുന്നണി ആദ്യം വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൻ്റെ തീരുമാനമാണ് എടുത്തത്. ആ രീതി അനുസരിച്ച് സഹോദരങ്ങളെപ്പോലെ വളരെയധികം താല്പര്യത്തോടുകൂടി ഇടതുപക്ഷ മുന്നണിയിലെ പിള്ളേരെന്ന് വേണം പറയാനെങ്കിലുള്ള പ്രായം അനുസരിച്ച് ആ പിള്ളേരെ നമ്മളോടൊത്ത് പെരുമാറുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അതിനകത്ത് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. ഒരു പക്ഷേ രാഷ്ട്രീയ പാർട്ടി ഇനി മറ്റു രീതി അനുസരിച്ച് ചിന്തിച്ച് പോയാൽ പോലും അടുത്ത 5 വർഷം ഇടതുപക്ഷ മുന്നണിയായിട്ട് ബന്ധപ്പെട്ടായിരിക്കും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. ഇളമ്പൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലുള്ള പ്രവർത്തന പരിചയവും മികച്ച പൊതുപ്രവർത്തനവും എല്ലാം താങ്കൾക്ക് നല്ല വിജയം ഒരുക്കിത്തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. 11-ാം വാർഡിലെ പ്രബുദ്ധരായ സമ്മതിദായകരോട്
നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം 8-ാം തീയതി ഉദയസൂര്യൻ അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളുടെ ഒരു സഹോദരൻ എന്നുള്ള നിലയ്ക്ക്, നിങ്ങളുടെ ഒരു ബന്ധു എന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഈ സി വി ന്യൂസിൻ്റെ മുഖാമുഖം പരിപാടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അതിഥിയായിത്തിയിരിക്കുന്നത് വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ അജികുമാറാണ്. അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു. പൊതുപ്രവർത്തന രംഗത്തെ ഏറെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് താങ്കളുടേത്. പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ വാർഡിലെ പ്രധാനമായി നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? പൊതുപ്രവർത്തന രംഗത്ത് ഏതാണ്ട് 35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം എനിക്കുണ്ട്. ഇളമ്പൽ ലൈബ്രറിയുടെ സെക്രട്ടറി, ഇളമ്പൽ ഗവൺമെൻറ് UPSൻ്റെ PTA പ്രസിഡൻറ്റ്, പുനലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ PTA പ്രസിഡൻറ്റ്, ഇളമ്പൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി, ഇപ്പം ഇളമ്പൽ NSS കരയോഗത്തിൻ്റെ സെക്രട്ടറി തുടങ്ങിയ മേഖലകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുന്നിക്കോട് മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പറായി ഞാൻ പ്രവർത്തിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ പ്രവർത്തനങ്ങളിലും ഈ പഞ്ചായത്തിലെ മുഴുവൻ വിഭാഗത്തിലും പെട്ട ജനങ്ങളുടെയും ക്ഷേമത്തെക്കുറിച്ചും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ എങ്ങനെ ബന്ധപ്പെടണം എന്നുള്ളതിനെക്കുറിച്ചും എനിക്ക് നന്നായി ബോധ്യമുള്ള ഒരാളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കഴിഞ്ഞ 2 തവണ ഈ 13-ാം വാർഡിലെ ജനപ്രതിനിധിയായി വന്നിട്ടുണ്ട്. അതിൽ 3 വർഷം പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിച്ച ആളാണ്. തീർച്ചയായും ഈ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധിയായ കാര്യങ്ങൾ വേണ്ടതുണ്ട്. മർമ്മപ്രധാനമായി റോഡുകളും അതുപോലെ തന്നെ വസ്തുവും വീടുമില്ലാത്ത ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതും ഒരു മർമ്മപ്രധാനമായ വിഷയമായി ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. അതോടൊപ്പം കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമായി അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ് വിളക്കുടി പഞ്ചായത്തും ഈ 13-ാം വാർഡും. കുടിവെള്ളം എത്തിക്കുക എന്നത് ഒരു അത്യന്താപേക്ഷിതമായ ഘടകമായി ഇവിടെ അവശേഷിക്കുന്നു. മാത്രമല്ല, ഗ്രാമീണ റോഡുകളുടെ വികസനം വളരെ ത്വരിതപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം ഇളമ്പൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ട്, ഞാൻ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന സമയത്ത് മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും കൂടെ ഫണ്ട് മിക്സ് ചെയ്ത് അവിടെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുകയും അവിടത്തേക്ക് കയറിപ്പോകാനുള്ള വഴി വൃത്തിയാക്കുകയും ചെയ്ത് വൃത്തിയായി വന്നു. എന്നാലത് മാർക്കറ്റ് പോലെയുള്ള ഒരു സംവിധാനമായി തുടർന്ന് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അതിന് മാറ്റമുണ്ടാകും. പിന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിളക്കുടി പഞ്ചായത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഇളമ്പൽ ഗവൺമെൻറ് UP സ്കൂൾ ഇന്ന് നമ്മൾ പരിശോധിച്ചാൽ ഇന്ന് കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും ഹൈടെക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ സ്കൂളിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇപ്പോഴും പഴയ ഓടിട്ട കെട്ടിടങ്ങളും ചോർന്നൊലിക്കുന്ന കെട്ടിടം ക്ലാസ് റൂമുകളുമായി അവശേഷിക്കുന്നു. ഞങ്ങൾ സ്കൂൾ വികസന സമിതി എന്ന തരത്തിലും PTA കമ്മിറ്റി എന്ന തരത്തിലും ബഹുമാന്യനായ പത്തനാപുരം MLA ശ്രീ KB ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നതിൻ്റെ പരിതാപകരമായ അവസ്ഥ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയും അതിന് പുതിയ കെട്ടിടം ഉണ്ടാവണം എന്ന് പറയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ സ്കൂളിന് 3 നില കെട്ടിടം പണിയുന്നതിന് വേണ്ടി അനുവദിച്ച് ടെൻഡറും കഴിഞ്ഞ് കിടക്കുകയാണ്. എന്നാൽ ആ അവിടെ നിൽക്കുന്ന പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി കൊടുത്താൽ മാത്രമേ അവിടെ ബിൽഡിംഗ് പണിയാൻ പറ്റത്തുള്ളൂ. 2 വർഷമായി ഫണ്ട് ഡെഡായി കിടക്കുകയാണ്. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. 2 വർഷക്കാലമായി ആ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാൻ നിലവിലുണ്ടായിരുന്ന ജനപ്രതിനിധിക്ക് കഴിയാതെ പോയത് ഒരു ദാരുണമായ അവസ്ഥയ്ക്ക് കാരണമായിരിക്കുന്നു. അത് പരിഹരിച്ചു പോകണം. പിന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയെയും മറ്റും ആശ്രയിച്ച് പോകേണ്ട ഒരു സാഹചര്യമാണ്. കുടുംബശ്രീകൾ പോലെയുള്ള സംരംഭങ്ങളെ കൂട്ടിയുണർത്തിക്കൊണ്ട് അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ നമുക്ക് സ്വയം പര്യാപ്തമാകാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ സാധ്യതകളും ഇന്ന് നമ്മുടെ ഈ വാർഡിലും പഞ്ചായത്തിലുമുണ്ട്. അതിന് ഊന്നൽ കൊടുത്ത് പോകുന്ന ഒരു സംവിധാനം ഉണ്ടാവണം. പിന്നെ ഗ്രാമീണ റോഡുകൾ കഴിഞ്ഞ കാലങ്ങളിൽ, ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് 1 വർഷം പഞ്ചായത്ത് ഫണ്ട് മാത്രം 20 ലക്ഷം രൂപ 22 ലക്ഷം രൂപ റോഡ് വികസനത്തിന് വേണ്ടി ഇവിടെ വിനിയോഗിച്ചിരുന്നു. ഒപ്പം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ടുകളും MLA ഫണ്ടും ധാരാളമായി ഈ വാർഡിൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടല്ലാതെ വേറെ ഒരു മേഖലയിൽ നിന്നുമുള്ള ഫണ്ടുകൾ ഈ മേഖലയിൽ അങ്ങനെ വന്നിട്ടില്ല. പ്രധാനമായും 2 പ്രദേശത്തെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വയൽ ക്രോസ് ചെയ്തുള്ള റോഡുകൾ എൻ്റെ കാലത്തുണ്ടായതാണ്. 1 സൊസൈറ്റി ജംഗ്ഷൻ മുതൽ ഉലപ്പയിലേക്ക് പോകുന്ന റോഡ്, അതോടൊപ്പം തന്നെ ഇളമ്പൽ ഗവൺമെൻറ് UPSൻ്റെ അവിടുന്ന്
ആയിരവല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ് രണ്ടും പുതുതായി നിർമ്മിച്ച് എം എൽ എ ഫണ്ടും ജില്ലാ പഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ച് പണിഞ്ഞ വർക്കുകളാണ്. എന്നാൽ ഈ വാർഡിലെ ഏതാണ്ട് അഞ്ചോളം ടാറിംഗ് റോഡുകൾ ഇന്ന് നാമാവശേഷമായി കിടക്കുകയാണ്. ഒരു രൂപയുടെ പോലും മെയിൻ്റനൻസ് പോലും ചെയ്യാതെ കിടക്കുന്നു. ഒരു റോഡ് മെയിൻ റോഡ് റോഡെന്ന് പറയുന്ന റോഡ് ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് ടാർ ചെയ്തു. ഒരു മാസത്തിന് കഴിഞ്ഞപ്പോഴേക്കും അത് മൊത്തം ടാറിംഗ് ഇളകി കുണ്ടും കുഴിയുമായ ഒരു സാഹചര്യമുണ്ട്. അപ്പം നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ ചില താല്പര്യങ്ങൾക്ക് മുന്നിൽ ബലി കഴിപ്പിച്ചു പോയ സാഹചര്യം കൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ചില റോഡിൻ്റെ സൈഡ് കെട്ട് സൈഡ് കെട്ടി ആറ് മാസം കഴിഞ്ഞാൽ അതിനെ കൂടെ വണ്ടി പോയി കഴിഞ്ഞപ്പോൾ സൈഡ് ഇടിഞ്ഞ് പോവുക. അപ്പം കോൺട്രാക്ടർമാരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും നിന്നു കൊടുത്തതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇവയെല്ലാം. ഇതിനെല്ലാം പരിഹാരം ഉണ്ടായത് അഴിമതിയും സ്വജനപക്ഷപാതവും വ്യക്തി താല്പര്യങ്ങളെയും മാറ്റം നിർത്തിക്കൊണ്ട് ഈ വാർഡിലെ മുഴുവൻ ജനവിഭാഗത്തെയും കൂടെ നിർത്തി നമ്മുടെ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട് മറ്റൊരു താല്പര്യങ്ങൾക്കും സംരക്ഷണം കൊടുക്കാതെ നിന്നാൽ തീർച്ചയായും ഈ നാട്ടിലെ ആളുകൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ വരുന്ന അഞ്ച് വർഷം കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങ് രാഷ്ട്രീയത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യവും പിന്നെ രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞു, എന്തൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു എന്നൊക്കെ ഒന്ന് വിലയിരുത്താമോ? തീർച്ചയായും ഞാൻ ഏതാണ്ട് 1985 കാലയളവിലാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള കൂട്ടുകാരായിട്ടുള്ള ആളുകളെല്ലാം ഇടതുപക്ഷ ചിന്താഗതിയും അല്പമൊക്കെ തീവ്രവാദ ചിന്താഗതിയും ഉണ്ടായിരുന്ന ആളുകളാണ്. എന്നാൽ അന്നും ഞാൻ ഈ തീവ്രവാദത്തിന് എതിരാണ്. എന്നോടൊപ്പം നിന്ന ആളുകൾ മിക്കവാറും എല്ലാവരും DYFIയും CPUMമായൊക്കെ സഹകരിച്ചു പോയി. എന്നാൽ അന്നത്തെ കാലത്ത് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടിരുന്ന അന്തരിച്ചു പോയ എനിക്കുള്ള രാഷ്ട്രീയ ഗുരുനാഥൻ കൂടിയായ ശ്രീ എൻ ബാലകൃഷ്ണപിള്ള ബാലമ്പിള്ള എന്ന് അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലിലും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുമായി നിരന്തരം പല വിഷയങ്ങളിലും ഈ വാർഡിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം വന്നപ്പോൾ അവരുടെയൊക്കെ ഒരു ഇടപെടലിൽ പക്വതയാർന്ന ഒരു രാഷ്ട്രീയ നേതൃത്വമായി എനിക്ക് തോന്നുകയും അതാണ് നേരിൻ്റെ പാതയെന്ന് മനസ്സിലാക്കി ഞാൻ അവരോടൊപ്പം കൂടുകയും AIYF പ്രവർത്തനം ആരംഭിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി അതിനുശേഷം രണ്ട് തവണ പത്തനാപുരം മണ്ഡലം കമ്മിറ്റിയായി പ്രവർത്തിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പത്തനാപുരം മണ്ഡലം കമ്മിറ്റി അംഗമായി അതിനുശേഷം കുന്നിക്കോട് മണ്ഡലം കമ്മിറ്റിയായി കഴിഞ്ഞപ്പോൾ കുന്നിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറായി പ്രവർത്തിച്ചു വരും. തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിൻ്റെ ബഹുജന സംഘടനയിലും അവരുടെയും നേതൃത്വം എന്നെ പക്വതയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി മാറ്റാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ രണ്ട് തവണ ഞാൻ ഇവിടെ നിന്ന് ഗ്രാമപഞ്ചായത്ത് അംഗമായി പലതവണ ഇളമ്പൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയമായി ഈ മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന ഏത് കാര്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിൻ്റെ ബഹുജന സംഘടനകളും അതിൻ്റെ നേതൃത്വപരമായ പങ്ക് എന്നെ ഏൽപ്പിക്കുന്നു എന്ന് വന്നാൽ അത് എന്നിലുള്ള വിശ്വാസവും എന്നിലുള്ള താല്പര്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ തവണ UDF വിജയിച്ച വാർഡാണിത്. ഈ വാർഡ് പിടിച്ചെടുക്കാൻ വേണ്ടിയാണല്ലോ താങ്കൾ ഇപ്പോൾ മത്സരിക്കുന്നത്. അതിനുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് താങ്കൾ ഇവിടെ നടത്തിയിട്ടുള്ളത്? കഴിഞ്ഞ തവണ UDFൻ്റെ വാർഡായി എന്ന് പറഞ്ഞാൽ അതിന് സാങ്കേതികപരമായി നമ്മളതിനെ അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ജനാധിപത്യമുള്ളത്. കൂടുതൽ ഒരു വാർഡിൽ 10 പേര് മത്സരിച്ചാൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ വിജയിക്കും. എന്നാൽ പലപ്പോഴും പല വാർഡുകളിലും ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തത് നമുക്കെതിരായിട്ടായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം കൂടെ നമ്മൾ ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വനിതാ വാർഡായിരുന്നു. രണ്ട് LDFൻ്റെയും UDFൻ്റെയും രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. അതിൽ തന്നെ LDFൻ്റെ വോട്ടുകൾ നഷ്ടപ്പെടുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ കയറി റിവലായി മത്സരിച്ചു. അപ്പോൾ അവർ രണ്ടും കൂടെ 100-ൽ വോട്ട് പിടിച്ചു മാറ്റി. BJP ശക്തമായ സാന്നിധ്യം അന്നുണ്ടായി. അതിന് ചില ജാതീയമായ പ്രചരണങ്ങൾ നൽകിക്കൊണ്ട് അങ്ങനെ ഒരു പ്രചരണം നടത്തി. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ UDF ജയിക്കാൻ കാരണം. നാമമാത്രമായ വോട്ടുകൾക്കാണ് UDF അന്ന് ഈ വാർഡ് ജയിക്കുന്നത്. ഏതാണ്ട് 100-ൽ വോട്ടുകൾ റിബലായി നിന്നവർ പിടിച്ചു മാറ്റിയതിൻ്റെ ഒരു സാഹചര്യത്തിലാണ് അന്ന് UDFന് ജയിക്കാൻ സാധ്യതയുണ്ടായത്. എന്നാൽ ഞാൻ 2 തവണ പഞ്ചായത്ത് മെമ്പറായി ഈ വാർഡിൻ്റെ വികസനം 1 തവണ പ്രതിപക്ഷ മെമ്പറായും 2-ാമത്തെ തവണ ഭരണകക്ഷി മെമ്പറായും വന്ന ആളാണ്. ഈ 2 തവണയും ഈ നാട്ടിൽ ഞാൻ നടത്തിയിട്ടുള്ള റോഡ് വികസനങ്ങൾ, സ്കൂളിൻ്റെ വികസനം, മാർക്കറ്റിൻ്റെ വികസനം, ഇളമ്പൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളം നിർമ്മാണം, കാവും കുളവും സംരക്ഷിക്കുക എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിൻ്റെ നിർമ്മാണം,
അതുപോലൊപ്പം പിന്നെ ഈ വാർഡിൽ എന്തെല്ലാം വിഷയങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം ഏത് മേഖലയിൽ നിന്ന് കണ്ടെത്താൻ കഴിയുമോ ആ മേഖലയിൽ നിന്ന് കണ്ടെത്തി ഈ വാർഡിൽ കൊണ്ടെത്തിക്കുന്നതിനും അത് എൻ്റെ പരിശ്രമ ഫലമായിട്ടാണ് ഇവിടെ കിട്ടിയതെന്നും ഉള്ള ജനത്തിന് നല്ല വിശ്വാസമുണ്ട്. വികസന പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി ഞാൻ നിൽക്കും എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായതുകൊണ്ട് തന്നെ അഴിമതിയും സ്വജനപക്ഷപാതവും മറ്റ് യാതൊന്നുമില്ലാതെ ഞാൻ നിൽക്കും എന്നുള്ളതുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഹൃദയങ്ങളിൽ എൻ്റെ പേര് എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ അവർ പൂർണ്ണമായും പിന്നെ വിജയിപ്പിക്കും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. താങ്കൾ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഏറ്റവും അത്യാവശ്യമായി എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്താൻ പോകുന്നത്? തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇളമ്പൽ ഗവൺമെൻറ് യു പി എസിന് വേണ്ടി 2 കോടി രൂപ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. തീർച്ചയായും അതിന് യാതൊരു പിന്നെ കാലതാമസവും വരാതെ അവിടെ കെട്ടിടം പണിഞ്ഞ് ഇവിടുത്തെ പാവപ്പെടിച്ച വീട്ടിലെ കുട്ടികൾക്ക് സൗകര്യപ്രദമായി ഇരുന്ന് പഠിക്കുന്നതിനുള്ള സൗകര്യം ആദ്യമുണ്ടാക്കും. അതോടൊപ്പം തന്നെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ മഞ്ഞമൃകാലയിൽ ഞങ്ങളുടെ ആദ്യം രണ്ടാമത്തെ തവണ ഞാൻ പഞ്ചായത്ത് മെമ്പറും വൈസ് പ്രസിഡൻ്റും ആയിരിക്കുന്ന സമയത്ത് ആണ് മഞ്ഞമൺകാലയിൽ കുടിവെള്ള ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി MLA പരിശ്രമമായി കൊണ്ടുവന്ന ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലമെടുത്തത്, മരങ്ങാട് സ്ഥലം വാങ്ങിയത്, അതിൻ്റെ പ്രവർത്തനങ്ങളായി. പക്ഷേ അതിൻ്റെ ബാക്കിയുള്ള പൈപ്പിടിയലിൻ്റെ പണികളാണ് ഇനി നടക്കാനുള്ളത്. ആ പണി ഏകദേശം പൂർത്തീകരിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് മൊത്തം കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതും എനിക്കുള്ള മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് അവശേഷിക്കുന്ന ഒന്നാണ്. പിന്നെ തകർന്നു കിടക്കുന്ന നമ്മുടെ ഗ്രാമീണ റോഡുകൾ, ഇന്ന് ടാർ ചെയ്തിട്ടിരിക്കുന്ന റോഡുകൾ മുക്കാലും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അതെല്ലാം മെയിൻ്റെനൻസ് ചെയ്യുക, അതെല്ലാം വൃത്തിയാക്കി ഇടുക, ആളുകൾക്ക് യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ചില മേഖലകളിലെങ്കിലും പുതുതായി റോഡ് നിർമ്മിക്കേണ്ടതുണ്ട്, അത് സംരക്ഷിക്കേണ്ടതുണ്ട്. അത് തീർച്ചയായും ആ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന കൊടുക്കും. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിലുറപ്പ് പദ്ധതിക്കാരെയും പിന്നെ അതുപോലെ കുടുംബശ്രീക്കാരെയും ഉൾപ്പെടുത്തി നമ്മുടെ തരിശു കിടക്കുന്ന ഭൂമികൾ പിന്നെ കൃഷി ഇറക്കി അത് പിന്നെ ഈ നാടിന് പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള പരിശ്രമം നടത്തും. അതോടൊപ്പം തന്നെ വളരെ അവശതയിൽ കഴിയുന്ന ആളുകളായിട്ടുള്ള പലർക്കും ഇന്ന് പെൻഷനോ മറ്റു ആനുകൂല്യങ്ങളോ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വ്യക്തിപരമായി കിട്ടുന്ന ആനുകൂല്യങ്ങൾ പരമാവധി വാങ്ങിക്കൊടുക്കുന്നതിനും അതോടൊപ്പം ഗ്രാമസഭകളിലൂടെയുള്ള പിന്നെ ക്ഷേമപ്രവർത്തനങ്ങൾ അത് വളരെ ഊർജിതമായി സത്യസന്ധമായി നടപ്പാക്കും. ഈ കോവിഡ് കാലത്തെ വീടുകളിൽ എത്തി വോട്ട് അഭ്യർത്ഥിക്കുന്നതിനും ഒക്കെ ചില നിയന്ത്രണങ്ങളുണ്ട്. എങ്ങനെയാണ് താങ്കളുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിക്കുന്നത്? കോവിഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിർദ്ദേശങ്ങൾ ഗവൺമെൻറ്റും ആരോഗ്യവകുപ്പും നമുക്ക് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് മാത്രമല്ല അതിന് മുൻപും സ്വാഭാവികമായിട്ടും അതിനെ 100% അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയൂ. അത് നമ്മുടെയും ഈ നാട്ടിലെ ജനങ്ങളുടെയും ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ളതുകൊണ്ട് ഞാൻ ആദ്യത്തെ റൗണ്ട് ഒറ്റയ്ക്കാണ് വീടുകൾ കയറാൻ പോയത്. പരമാവധി ഒരു വീടിനും അകത്ത് കയറാതെ വീട്ടിലുള്ളവരെ പുറത്തോട്ട് വിളിച്ച് നിർത്തി വർത്തമാനം പറഞ്ഞ് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാതെ കെട്ടിപ്പിടിക്കാതെ തോളെ കൈയിടാതെ ഒക്കെ പരമാവധി ഒഴിഞ്ഞു. എന്നാൽ നമ്മുടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ള പലരും വന്ന് തോളെ കൈയിടാനൊക്കെ വരുമ്പോൾ ഞാൻ അവരെ പരമാവധി വിലക്കിയിട്ടുണ്ട്. അത് മാസ്ക് പൂർണ്ണമായി ധരിച്ച് കൂടുതൽ ആളിനെ കൂട്ടാതെ ഒറ്റയ്ക്ക് നടന്നാണ് ഞാൻ പ്രചരണം ആദ്യഘട്ടത്തിൽ നടത്തിയത്. രണ്ടാം ഘട്ടത്തിൽ വന്നപ്പോഴാണ് കുറച്ചുകൂടി പിന്നെ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടുവാൻ. പക്ഷേ എന്നാൽ പോലും ഒറ്റ പ്രവർത്തകനെ പോലും ഒരു വീടിൻ്റെ അകത്ത് കയറ്റാതെ മുറ്റത്ത് നിന്ന് മാത്രം സംസാരിക്കുകയും അത് മാത്രമല്ല ഞാൻ പോയി നിന്ന് സംസാരിച്ച് നോട്ടീസും കൊടുത്തു പോകുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താങ്കളുടെ വികസന കാഴ്ചപ്പാടുകൾ ലക്ഷ്യത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്കൾക്ക് വിജയാശംസകൾ. ECV ന്യൂസിൻ്റെ മുഖാമുഖം പരിപാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ 17th വാർഡിൽ ഇത്തവണ ജനവിധി തേടുന്നത് മികച്ച അധ്യാപിക എന്ന നിലയിൽ പ്രശസ്തിയായ ഡോക്ടർ മീര ആർ നായരാണ്. ശ്രീ മീര ആർ നായരെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി അംഗത്തിനിറങ്ങുകയാണ് ഡോക്ടർ മീര ആർ നായർ. വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്? തീർച്ചയായിട്ടും വിളക്കുടി എന്ന് പറയുന്നത് ഒരു കാർഷിക മേഖലയാണ്. കൃഷിക്ക് ഒത്തിരി പ്രാധാന്യം ഉള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ വിളക്കുടി ഗ്രാമപഞ്ചായത്ത്. ഇവിടെ 20 വാർഡാണുള്ളത്. ഞാനിപ്പോൾ മത്സരിക്കുന്നത് 17th വാർഡിലാണ്. നമ്മുടെ സ്കൂൾ വാർഡ് തന്നെയാണ്. പിന്നെ ഇവിടെ ഞാനൊരു കൃഷി അധ്യാപിക എന്ന നിലയിൽ 20 വർഷത്തോളമായിട്ട് സേവനം നടത്തി വരികയാണ്. അപ്പം ഈ ഒരു പ്രദേശത്തെ എല്ലാ പിന്നെ കാര്യങ്ങളും, അതായത് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ചും എനിക്ക്
കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. നമ്മുടെ ഈ പിന്നെ നമ്മുടെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖലയിൽ ഒത്തിരി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്. കൃഷി, നമ്മുടെ കരനെൽ കൃഷിയുടെ കാര്യത്തിലായാലും അതുപോലെ ജൈവ കൃഷിയുടെ കാര്യത്തിലായാലും ഒത്തിരി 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 കാര്യങ്ങൾ നമ്മുടെ പിന്നെ സ്കൂളുമായി ചേർന്ന് പഞ്ചായത്തിൽ നമുക്ക് ചെയ്യാൻ ഞങ്ങൾ എളിയ ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം മനസ്സിലാക്കുന്നത് പിന്നെ കാർഷിക മേഖലയിൽ സത്യം പറയാം ഇന്ത്യ ഒരു കൃഷി രാജ്യമാണെങ്കിൽ പോലും 70% ആൾക്കാർ കൃഷിയെ ആശ്രയിച്ചാണ് ഒരു അഗ്രികൾച്ചറൽ കൺട്രിയിൽ ജീവിക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് കൃഷിക്ക് എത്രത്തോളം ഇവിടെ പ്രാധാന്യം ഗവൺമെൻറ്റുകൾ കൊടുക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ പലപ്പോഴും നമ്മൾ കാർഷിക മേഖലയിലോട്ട് ഓരോ പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങുമ്പോഴാണ് ഇവിടുത്തെ കർഷകന് എത്രത്തോളം നമ്മൾ ഓരോരുത്തരും പ്രാധാന്യം കൊടുക്കുന്നുള്ളത് ഒരു വലിയൊരു ഇതായിട്ട് വരുന്നത്. പിന്നെ അങ്ങനെ എൻ്റെ മനസ്സിൽ കുറേ കൃഷിയുടെ കാര്യത്തിലായാലും അതുപോലെ നമ്മുടെ അല്ലാതെ നമ്മുടെ കുട്ടികളുടെ പാഠ്യ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അവരുടെ ഈ നമ്മൾ ഇവിടെ തന്നെ ഒരു വായന ലൈബ്രറി ഉണ്ടായിരുന്നു. അപ്പോൾ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്തൊരു ലൈബ്രറിയാണ്. അപ്പോൾ അത് നമ്മൾ ടേക്കപ്പ് ചെയ്ത് അത് ഒരു 10 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട MLA ഫണ്ടിൽ നിന്ന് ഇവിടെ അനുവദിപ്പിച്ച് അത് പിന്നെ വായനശാല റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ പിന്നെ അധികാരത്തിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പം ആ ഒരു ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അതുപോലെ ഇവിടെ നമ്മുടെ കുടിവെള്ള പദ്ധതി ഇവിടെ പിന്നെ ഒരു കുന്നുമ്പുറ ഒരു മലയുടെ സൈഡുള്ള ഇതല്ല പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ശരിക്കും കുടിവെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. കുട്ടികൾ പലരും വന്ന് പറയാറുണ്ട് കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമാണ്. അപ്പോൾ ഇവിടെ എല്ലാം ടാങ്കുകളെല്ലാം എല്ലായിടത്തും കൊണ്ടുവച്ചിട്ടുണ്ട്, പക്ഷേ അവിടെ ഒന്നും വെള്ളമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു പ്രദേശം ദത്തു ഗ്രാമമായിട്ട് എടുക്കുകയും ഇവിടെ പള്ളിക്കുന്നുമ്പുറം എന്ന് പറയുന്ന സ്ഥലം ദത്തു ഗ്രാമമായിട്ട് എടുക്കുകയും അവിടെ നമ്മളുടെ നേതൃത്വത്തിൽ തന്നെ കുറേ പൈസ സ്വരൂപിച്ച് അവിടെ ഒരു ടാങ്ക് കൊണ്ടുവയ്ക്കുകയും അവിടെ പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ലൈൻ എല്ലാം കണക്ട് ചെയ്തെടുത്ത് ചെറിയൊരു കുടിവെള്ള പദ്ധതിയൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമുക്കറിയാം പിന്നെ നാഷണൽ ഹൈവേയുടെ സൈഡിലുള്ള പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലുള്ള കലുങ്ങ് അവിടെ ഭയങ്കര അപകട മേഖലയായിരുന്നു. അപ്പോൾ അത് കുട്ടികളെയും കൊണ്ടുപോയി പ്രതിഷേധിച്ച് ഞങ്ങൾ പിന്നെ ഉടനെ തന്നെ അത് നന്നാക്കി കിട്ടി. അങ്ങനെ ഒരു പിന്നെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മുടെ 17ഉം 19ഉം വാർഡും യോജിപ്പിക്കുന്ന ഒരു പാലം, അത് ഒരു സുപ്രഭാതത്തിൽ ഒലിച്ചു പോകും, മഴവെള്ളത്തിൽ വലിയ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോവുകയുണ്ട്. ഇപ്പം ഇവിടെ 10,500 കുട്ടികൾ പഠിക്കുന്നു, അതിൽ 3/4 കുട്ടികൾ ഈ പാലം വഴിയാണ് വരുന്നത്. അപ്പോൾ ആ പാലം ഒലിച്ചു പോകുമ്പോഴുള്ള അവസ്ഥ നമുക്കറിയാമല്ലോ. അപ്പോൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ കുട്ടികളെയും കൊണ്ടുപോയി അവിടെ പ്രതിഷേധിച്ചു. അപ്പം അന്നത്തെ ഗവൺമെൻറ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ആയിരുന്നു, സാറ് പാലം ഉടനെ തന്നെ ഇരുമ്പ് പാലം അനുവദിച്ച് തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്ഥിരമായിട്ടുള്ള പാലം അവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനെല്ലാം ഓരോരോ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ കാര്യത്തിലായാലും അതിനും എന്തായാലും ഇപ്പോൾ എല്ലാം ഏകദേശം ഒരു സഞ്ചാരയോഗ്യമായിട്ടുണ്ട്. പിന്നെ നമ്മളിവിടുത്തെ ഒരു തൊഴിലുറപ്പ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം ഗ്രാമീണ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നമ്മുടെ ഗ്രാമീണ ജനതയ്ക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഇപ്പം നമ്മുടെ ഈ കോവിഡ് കാലത്തായാൽ പോലും ഏറ്റവും കൂടുതൽ പിന്നെ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു മേഖല തൊഴിലുറപ്പ് മേഖലയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു വരുമാനം, അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്ന രീതി, ഒരു വലിയൊരു പദ്ധതിയാണത്. പുരുഷന്മാരായാലും എല്ലാവരും തൊഴിലുറപ്പ് പദ്ധതി ആശ്രയിച്ച് അപ്പോൾ അവർക്ക് ഒരു ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീക്കൊരു വരുമാനം ഉണ്ടാകുന്ന ആ ഒരു പദ്ധതിയിൽ അപ്പം പിന്നെ ഈ എത്രത്തോളം നമുക്ക് തൊഴിലുറപ്പ് പദ്ധതികളിലുള്ള ആൾക്കാരെ കുറച്ചുകൂടെ ഒരു ഏബിളാക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് നാടിന് വലിയൊരു പിന്നെ മാറ്റമാണ്. അപ്പോൾ ആ ആൾക്കാരെ നമ്മൾ ഇവിടെ പല മേഖലകളിൽ സ്വയം തൊഴിൽ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് നടത്തുകയും അതായത് പിന്നെ ഇവിടെ ഞാനിപ്പം കൂൺകൃഷിയൊക്കെ നടത്തും, കുട്ടികളെ പരിശീലനം കൊടുക്കാറുണ്ട്. അപ്പോൾ കൂൺകൃഷിയിൽ അതുപോലെ തന്നെ കുട നിർമ്മാണം, സോപ്പ് നിർമ്മാണം, ചന്ദനത്തിരി നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം, ഇങ്ങനെ അങ്ങനെ ഒത്തിരി മേഖലകൾ ഞങ്ങളിവിടെ പിന്നെ ട്രെയിനിങ്ങുകൾ കൊടുക്കാറുണ്ട് സ്ഥിരം. അതുപോലെ അവിടെ കൊണ്ടുവന്ന് അതായത് തൊഴിലുറപ്പ് പിന്നെ തൊഴിലാളികൾക്ക് പിന്നെ ഇവൻ ജോലി ഉള്ള സമയത്ത് പോലും ആ സ്പോട്ടിൽ കൊണ്ടുവന്ന് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സ്ത്രീകൾക്ക് എത്രത്തോളം നിയമങ്ങളൊക്കെ പിന്നെ മനസ്സിലാക്കാൻ അവർക്കറിയാം എന്നതിനെ കുറിച്ചൊരു ബോധവൽക്കരണം നടത്തി കൊടുക്കുകയും പിന്നെ അങ്ങനെയുള്ള ട്രെയിനിങ്ങുകളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ മേഖലകളിലെല്ലാം ബന്ധപ്പെടുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്ക് ചെറിയൊരു പിന്നെ ഭരണ പങ്കാളിത്തവും കൂടെ ആവശ്യമുണ്ട് ഈ പദ്ധതികളുടെ എല്ലാം കുറച്ചുകൂടി എഫിഷ്യൻസി കൈവരിക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ എൻ്റെ അച്ഛൻ കോൺഗ്രസിൻ്റെ പത്തനാപുരം തലവൂർ അവിഭക്ത ബ്ലോക്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പം അച്ഛൻ്റെ കുട്ടി വളരെ കുഞ്ഞുനാളിൽ മുതൽ തന്നെ അച്ഛൻ്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം കണ്ടു വളർന്നവരാണ് ഞങ്ങൾ. അപ്പം പിന്നെ എന്നാലും ഈ ഒരു രാഷ്ട്രീയ രംഗത്തിലുള്ള പ്രവേശനമൊന്നും നമ്മൾ ആലോചിച്ചിരുന്നില്ല. പിന്നെ ഈ വർഷം അച്ഛൻ്റെ ചരമവാർഷികത്തിനാണ് എല്ലാവരും കൂടെ വന്ന് പറഞ്ഞ് ടീച്ചറാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ പോലും അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പം ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഈ വാർഡിൽ നിൽക്കുകയാണ്. മികച്ച അധ്യാപികയായി പേരെടുത്ത ഒരാളാണ് ടീച്ചറെ. ടീച്ചറെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ടീച്ചർക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ സഡനായിട്ടായിരുന്നു ഒരു എന്താ ഒരു സ്ഥാനാർത്ഥിത്വം എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയത്തിൽ. നേരത്തെ ഞാൻ 2013 തന്നെ ഈ ജനശ്രീയിലൊക്കെ പിന്നെ വർക്ക് ചെയ്ത് 2008 മുതൽ ജനശ്രീയിലൊക്കെ പിന്നെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനോടൊപ്പം നമ്മുടെ അധ്യാപനവും ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊക്കെ കൊണ്ടുപോകുമായിരുന്നു. പിന്നെ പിന്നെ INTUC സംസ്ഥാന ഭാരവാഹിയാണ് ആർ ചന്ദ്രശേഖരി സാറാണ് വന്ന് പറഞ്ഞ് സാറിങ്ങനെ പിന്നെ അവിടോട്ട് ഇറങ്ങണം രാഷ്ട്രീയത്തിലോട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് സാറിൻ്റെ ഒരു സൊസൈറ്റിയുണ്ട്, രാമാനുജം ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലേബർ വെൽഫെയർ ഓപ്പറേറ്റീവ് സൊസൈറ്റി, സൊസൈറ്റിയുടെ പത്തനാപുരം ബോർഡ് മെമ്പറാണ്. അപ്പോൾ അതുമായിട്ട് കാർഷിക മേഖലയായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സ്ത്രീകളെ ഉൾപ്പെടുത്തി കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഉൽപ്പാദന യൂണിറ്റ് ഉണ്ട്. ഞങ്ങളുടെ സൊസൈറ്റി എന്ന് പറയുന്നത് 3 സെക്ടർ ഉണ്ട്. സാധാരണ എല്ലാം ബാങ്കിങ് ആണല്ലോ, ബാങ്കിങ്, പ്രൊഡക്ഷൻ, പിന്നെ എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷൻ സെക്ടറിൽ നമ്മുടെ സൊസൈറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഒരു സൊസൈറ്റി, കോപ്പറേറ്റീവ് സൊസൈറ്റി എഡ്യൂക്കേഷൻ സെക്ടറിലുള്ളത്. അപ്പോൾ അതിലിങ്ങനെ ഉള്ള പരിചയം കുറച്ചുണ്ട്. പിന്നെ പറയുന്നത് തന്നെ രാഷ്ട്രീയത്തിൽ പിന്നെ നമ്മുടെ വാർഡ് തലത്തിലുള്ള ഒരു മത്സരം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം താഴെ തട്ടിൽ നിന്ന് തന്നെ നമ്മൾ കാര്യം ഓരോ നമ്മുടെ വാർഡിലുള്ള നമ്മുടെ പ്രദേശത്തുള്ള ഓരോ മനുഷ്യരെയും നമുക്ക് അടുത്തറിയാനുള്ള സന്ദർഭമാണിത്. അത് വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കോവിഡ് കാലമാണ്, വീടുകളിലൊക്കെ പ്രോട്ടോകോൾ അനുസരിച്ച് കയറി പോകാൻ പറ്റത്തുള്ളൂ, വോട്ട് അഭ്യർത്ഥനയുമായി ചെല്ലുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്, അതിനെയൊക്കെ എങ്ങനെ മറികടന്ന് മുന്നോട്ട് പോകുന്നു? നമുക്ക് ഇവിടെ തീർത്തും ഗ്രാമപ്രദേശമാണല്ലോ ഇത്. അപ്പം സാധാരണ നമ്മളിപ്പോൾ വലിയ ബഹളമൊന്നും ഇല്ലാതെ 2-3 പേരുമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം അവിടെ ചെന്ന് ഇവിടെ നമ്മുടെ എല്ലാം അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഓരോരുത്തരും ചെല്ലുമ്പോൾ എൻ്റെ കുട്ടി, ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ് ഈ മേഖലയിൽ കൂടുതലും. അപ്പോൾ അവർ ടീച്ചറെ കണ്ടൊരു സന്തോഷം, അവർ തരുന്നൊരു സ്നേഹമായി. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പോലും ഇത്രയും പ്രതീക്ഷിച്ചില്ല, നേരത്തെ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് ഇത്രയും ഇപ്പോഴും നമ്മുടെ ഇത്ര സ്നേഹം ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ അവർ തരുന്ന ഒരു വരവേൽപ്പ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. ടീച്ചർ ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ അടിയന്തരമായി ചെയ്യാൻ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കാർഷിക മേഖല എൻ്റെ ഒരു വളരെ പിന്നെ എന്താണ് പ്രാധാന്യം കൊടുക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഈ തൊഴിലുറപ്പ് പിന്നെ തൊഴിലാളികൾ നമുക്കറിയാം, ഇപ്പം വലിയൊരു പ്രോജക്റ്റ്, നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയൊരു പ്രോജക്റ്റ് ആയിട്ടാണ് തൊഴിലുറപ്പ് വരുന്നത്. അപ്പം ഈ തൊഴിലുറപ്പിൽ നമുക്ക് എങ്ങനെ അത് പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാം, തൊഴിലുറപ്പ് മേഖല എങ്ങനെ നമുക്ക് നമ്മുടെ സമൂഹത്തിലെ ആൾക്കാർക്കെല്ലാം ഉപകരിക്കത്തക്ക രീതിയിൽ അതെങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളൊരു ഒരു പ്രോജക്റ്റല്ല ഒത്തിരി പ്രോജക്റ്റുകൾ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ നമുക്കറിയാം നമ്മുടെ പിന്നെ ചുറ്റുമുള്ള സ്ഥലങ്ങൾ എത്രയോ സ്ഥലങ്ങൾ തരിശായിട്ട് കിടക്കും, ഒത്തിരി സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങൾ എല്ലാം നമുക്കറിയാം, നമുക്ക് വെള്ളപ്പൊക്കം വരുന്നു, പക്ഷേ കുടിവെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ഈ നെൽകൃഷിയൊക്കെ എന്ന് പറഞ്ഞാൽ നെൽകൃഷി ഏറ്റവും കൂടുതൽ വെള്ളം സംഭരിച്ച് നിർത്താൻ പറ്റുന്ന ഒരു ഇതാണ്. അത് തന്നെയല്ല ഒരു വലിയൊരു ആവാസ വ്യവസ്ഥയാണ്. ഞാൻ പരിസ്ഥിതിയിലാണ് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. പ്രകൃതിയും കൃഷിയും തമ്മിൽ വളരെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പം ആ ഒരു പിന്നെ എന്താണ് നമ്മളൊരു പൊതു തത്വം മനസ്സിലാക്കി നമ്മുടെ പിന്നെ നമുക്കാവശ്യമുള്ള ധാന്യങ്ങൾ നമ്മുടെ സ്ഥലത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ എന്തുകൊണ്ട് നമുക്ക് ഈ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ചുവിടാം, ഒരു കോൺട്രാക്ട് ബേസിലോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും നമ്മൾ ആ ഒരു പ്രൊഡക്റ്റീവായിട്ട് ചുമ്മാ ഈ പിന്നെ കാട് മാത്രം വെട്ടിത്തെളിക്കുന്ന ഒരു രീതി അല്ലാതെ പിന്നെ തരിച്ചായിട്ട് കിടക്കുന്ന നിലങ്ങളെല്ലാം എടുത്ത് കരുതൽ കൃഷി ചെയ്യാം, അല്ലാതെ വയലുകൾ ചുമ്മാ കിടക്കുന്നതെല്ലാം എടുത്ത് കൃഷി ചെയ്യാം. അതിനാണെങ്കിൽ തൊഴിലാളികൾക്ക് പിന്നെ സ്ത്രീകൾക്കായാലും നെൽകൃഷിയെക്കുറിച്ച് ട്രെയിനിങ്ങൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ പച്ചക്കറി കൃഷിയിലായാലും പച്ചക്കൃഷി സുരക്ഷിത ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവകാശമാണ്, സാധാരണ മനുഷ്യൻ്റെ അവകാശമാണ്. അപ്പോൾ ഈ തൊഴിലുറപ്പിൽ ഓരോ തരത്തിലുള്ള കൃഷിയെ ഉൾപ്പെടുത്തി നമുക്ക് ജൈവകൃഷി പ്രോത്സാഹിപ്പിച്ച് സുരക്ഷിത ഒരു ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കുറേ പ്രോജക്റ്റുകൾ അതെൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അത് പിന്നെ എത്രത്തോളം കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ ചിന്തിച്ചാലും നടപ്പിലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
ജനകീയനായ കോൺഗ്രസ് നേതാവായിരുന്നു മാമി സാർ. ആ മാമി സാറിൻ്റെ മകൻ ശ്രീ ആർ പത്മഗിരീഷ് കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന നേതാവാണ്. ഇപ്പോൾ മകൾ ഡോക്ടർ മീര ആർ നായരും ആ പാതയിലേക്ക് എത്തിയിരിക്കുകയാണ്. അച്ഛനെ ഓർത്ത് നിങ്ങൾക്ക് അഭിമാനമുണ്ടോ? തീർച്ചയായിട്ടും പിന്നെ അച്ഛൻ പിന്നെ അച്ഛൻ്റെ ഒരു പേര് പറഞ്ഞാണ് ഞങ്ങളിപ്പോഴും ഓരോരുത്തരടുത്തും ചെല്ലുന്നത്. ഇപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഓരോ ഈ വാർഡിലെ ഓരോ വീടുകളിലും ചെല്ലുമ്പോഴും അയ്യോ മാമി സാറിൻ്റെ മകളെന്ന രീതിയിലാണ് അവർ നമ്മളെ എന്താണ് അവിടെ പിടിച്ചിരുത്തുന്നതും. അമ്മമാരൊക്കെ ആണെങ്കിൽ കെട്ടിപ്പിടിച്ചു പിന്നെ മുത്തം തരുന്നു. എനിക്കറിയത്തില്ല, അത്രയ്ക്കൊരു ഭയങ്കര ഒരു അച്ഛനുമായിട്ടുള്ള ആ ഒരു അടുപ്പമാണ് അവരെല്ലാം കാണിക്കുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ നമ്മുടെ അവിടെ ആ പൂമുഖത്തിൻ്റെ അവിടെ വീട്ടിൽ പഴയ വീട് ഫ്രണ്ടിലുണ്ട്. ആ പൂമുഖത്തിൻ്റെ അവിടെ രാവിലെ ഒത്തിരി സ്ത്രീകളും നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരും എല്ലാം വന്ന് നിൽക്കും അച്ഛനെ കാണാനായിട്ട്. അവരോടൊപ്പം അച്ഛനൊരു പിന്നെ എന്താണ് രാവിലെ കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എല്ലാ ഇവിടെ വന്ന് സ്കൂളിൻ്റെ ആ ഒരു ചായക്കടയിൽ വന്നിരുന്ന് അവിടെയാണ് അച്ഛൻ പത്രം വായിക്കുന്നത് പോലും. അപ്പോൾ അങ്ങനൊരു ഒരു സംസ്കാരം കണ്ടു വളർന്നതാണ്. തീർച്ചയായിട്ടും അച്ഛനെ കുറിച്ച് ഇപ്പോൾ ഓരോ നിമിഷവും നമുക്ക് അച്ഛൻ എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് സത്യം പറയാൻ മനസ്സിലാവുന്നത്. കാർഷിക മേഖലയിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് ടീച്ചർ. ആ പദ്ധതികൾ ഫലപ്രദമായി എങ്ങനെ നമുക്ക് നടപ്പിൽ വരുത്താൻ സാധിക്കും? ഇവിടെ നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കരനെൽ കൃഷി നമ്മുടെ സ്കൂളിൽ വിളക്കുടി പഞ്ചായത്തിൽ ആദ്യമായിട്ട്, വിളക്കുടി പഞ്ചായത്തിലെന്നല്ല നമ്മുടെ ഈ ജില്ലയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നമ്മുടെ സ്കൂളിലാണ് കരനെൽ കൃഷി ചെയ്യുന്നത്. അന്ന് 2010 സമയത്ത് പിന്നെ അപ്പോൾ ഇവിടെ ചെയ്യുന്നു പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൻ്റെ ആ ഒരു പിന്നെ താഴത്തെ ഗ്രൗണ്ടിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് ഒരു 20 സെൻറ്റോളം സ്ഥലത്താണ്. അവിടെ ആ കൃഷി നെൽകൃഷി ചെയ്തപ്പോൾ ഞാൻ ഇവിടെ അഗ്രികൾച്ചർ വിദ്യാർത്ഥികളും ഞങ്ങളെല്ലാം ചേർന്നാണ് ഇത് ചെയ്തത്. അന്ന് മങ്കൊമ്പിൽ നിന്ന് കരനെല്ലിൻ്റെ ഉമാ വെറൈറ്റി കൊണ്ടുവന്നാണ് ഇവിടെ കൃഷി ചെയ്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ താഴത്തെ പിന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ ലാബിലിരിക്കുമ്പോൾ ഈ നെല്ല് ഇവിടെ പിന്നെ കൃഷി നടത്തിയ ആ ഒരു സമയത്ത് ലാബിലിരിക്കുമ്പോൾ ഒരു AC എഫക്റ്റാണ് ഇവിടെ നെല്ല് ഇങ്ങനെ നെല്ലിൻ്റെ അവിടെ നിന്ന് കാറ്റ്. സത്യം പറഞ്ഞാൽ ഭയങ്കര എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ അവിടെ അന്ന് പിന്നെ മന്ത്രിയായിരുന്ന മുല്ലക്കര രത്നാകരൻ സാറാണ് വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് കരനെല്ലിൻ്റെ. അപ്പോൾ അതൊരു വലിയൊരു അനുഭവമായിരുന്നു, ഒരു വലിയൊരു മെസ്സേജ് സമൂഹത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റി. പിന്നെ ഈ ഒരു ഏരിയയിൽ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എല്ലാ കരനെൽ പ്രോജക്റ്റുകളും വന്ന് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വലിയൊരു നേട്ടമായിട്ട് കാണുന്നു. പിന്നെ പറയുന്ന പച്ചക്കറി കൃഷികൾ ഒത്തിരിയും പ്രാവശ്യം ഞാറ്റുവേലകൾ നോക്കി, ഞാറ്റുവേലയുടെ പ്രാധാന്യം, അങ്ങനെ ഓരോ വർഷവും 20 വർഷമായിട്ട് ഇവിടെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുന്നു. ഞങ്ങളിവിടെ അഗ്രികൾച്ചർ കോഴ്സ് ഞാനിവിടെ വരുമ്പോൾ ഈ കാണുന്ന മരങ്ങളും ഒന്നുമില്ല, ഒന്നും ഇവിടെ ഒരു ബെയർ ലാൻഡായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സഹായത്തോടുകൂടി പിന്നെ തൈകൾ ഇവിടെ വെച്ച് എല്ലാ ആൽമരം വൃക്ഷ രാജാവാണല്ലോ, ആല് തൊട്ട് ഇങ്ങോട്ട് എല്ലാം മുളകൾ പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് ഇവിടെ കൊണ്ടുവരിക, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പിന്നെ അവിടെ പിന്നെ പല സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കാണുന്ന ഈ പച്ചപ്പെല്ലാം ഇവിടെ ഉണ്ടായി. അങ്ങനെ കൃഷിയുടെ ഓരോ കൃഷിയുടെ കാര്യത്തിലായാലും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത വാർഡിനെ ബാധിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് വാർഡിനെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്? പിന്നെ ഇവിടെ ഞാൻ പിന്നെ കുട്ടികളിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ഇവിടെ പലപ്പോഴായിട്ട് അറിയാൻ ശ്രമിച്ചിട്ടുണ്ട് മുമ്പ്. പക്ഷേ ഇപ്പം നേരിട്ട് നമ്മൾ കണ്ടു മനസ്സിലാക്കുമ്പോഴാണ് പിന്നെ ഓരോ ഇവിടുത്തെ ഈ ശോചനീയാവസ്ഥ നമുക്ക് എടുത്തു പറയാൻ തോന്നുന്നത്. അവർ ഈ സ്കൂളിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് അവിടെ നിന്ന് റോഡില്ല, ഒന്നുമില്ല റോഡ്. പലപ്പോഴായിട്ട് എല്ലാവരും പറയുന്നുണ്ട് റോഡ് കൊടുക്കാം, പിന്നെ അല്ലെങ്കിൽ ആ കനാലിൻ്റെ സൈഡിലിങ്ങനെ പിന്നെ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വളരെ വളരെ ശോചനീയമാണ് അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അവിടെ ഒരു രോഗി അവിടെ വന്നു പോയാൽ ആ രോഗിയെ എങ്ങനെ ആശുപത്രിയിൽ എത്തിക്കുമെന്നുള്ളത് വളരെ വളരെ കഷ്ടപ്പാടാണ്. അതുപോലെ തന്നെ ഇവിടെ പഞ്ചായത്തിന് അപ്പുറത്തായിട്ട് കാവുള്ള കോളനി എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ വീടുകളിലൊക്കെ ചെല്ലുമ്പം വീടൊന്നും ഇല്ല അവിടെ, വീടുകളായിട്ട് ഒരു സൗകര്യമില്ലാത്ത ഒരു പ്രദേശമാണ്. അപ്പം പിന്നെ അവിടെ വളരെ ഇമ്മീഡിയറ്റായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ ഈ പറയങ്കോട് ഭാഗത്താണെങ്കിൽ അവിടെ എന്താണ് ടാർപ്പ ഒടിച്ചു കുത്തി കിടക്കുന്ന വീടുകളാണ്, അങ്ങനെയുള്ള വീടുകൾ പോലും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും പിന്നെ അതിനൊരു മാറ്റം വരേണ്ടതുണ്ട്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
സ്ത്രീ സ്ത്രീ സുരക്ഷ എന്ന നിലയിൽ സ്ത്രീ ശാക്തീകരണമാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത്. പിന്നെ സ്ത്രീകൾ നമുക്കറിയാം, നമ്മുടെ ഭീഷ്മ പിതാമഹൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഭാരതം എന്ന് പൂർണ്ണ ഐശ്വര്യത്തിലേക്ക് വരുന്ന ഒരവസ്ഥ, അതായത് ഭാരത സ്ത്രീക്ക് എന്ന് ദേഹം മുഴുവൻ തങ്ക ആഭരണങ്ങൾ അണിഞ്ഞ് പിന്നെ പാദരാത്രിയിൽ പോലും നടന്നു പോകാൻ പറ്റുന്ന ഒരു കാലം, ആ കാലം മാത്രമേ നമുക്ക് ഇവിടെ പൂർണ്ണ ഐശ്വര്യം വരൂ എന്നുള്ളൊരു ഒരു എന്താണ് ചൊല്ലുണ്ട്. അപ്പം പിന്നെ സ്ത്രീ സുരക്ഷ നമ്മൾ എല്ലാവരും അറിയും, എല്ലാ സർക്കാരുകൾ എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് സ്ത്രീ സുരക്ഷ സ്ത്രീ സുരക്ഷ. പക്ഷേ സ്ത്രീ എത്രത്തോളം സുരക്ഷിതയാണ്? സ്ത്രീ സുരക്ഷിതയാണെങ്കിൽ അവൾക്ക് ശരിക്കും പറഞ്ഞാൽ അവൾ ശാക്തീകരിക്കപ്പെടണം. സ്ത്രീകൾക്ക് വരുമാനം വരണം, നല്ല വരുമാനം. വരുമാനം മാത്രം പോലെ സ്ത്രീ വരുമാനം വന്നാൽ മാത്രം പോരാ, സ്ത്രീ ഞാനാണ് വരുമാനം ഉണ്ടാക്കുന്ന ബോധം സ്ത്രീക്ക് വരണം. ഞാനാണ് ഒരു സ്ത്രീയാണ് ഒരു കുടുംബത്തിൻ്റെ ശക്തി. സ്ത്രീ ഒരു കുടുംബത്തിൽ ശക്തി പ്രാപിച്ചാൽ തീർച്ചയായിട്ടും അത് ആ കുടുംബം ശക്തി പ്രാപിക്കും, അതൊരു സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണ്, രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകളെ എന്താണ് അവൾ ശക്തിവതിയാണെന്നുള്ള ബോധം ഉണ്ടാക്കിയെടുക്കുന്നത് അത് തന്നെയാണ് ഏറ്റവും വലിയ ഞാനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വിഷയം. ഞാൻ ഡോക്ടർ മീരാർ നായർ, നിങ്ങളുടെ സ്വന്തം മീര ടീച്ചർ. ഞാനിവിടെ വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡായ പഞ്ചായത്ത് ഓഫീസ് വാർഡിൽ നിന്ന്, നമ്മുടെ സ്കൂൾ വാർഡിൽ നിന്ന് പിന്നെ ജനവിധി തേടുകയാണ്. തീർച്ചയായിട്ടും എനിക്കൊരു അവസരം നിങ്ങൾ ജനങ്ങൾ നൽകുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ എന്താണ് ഗൗരവ തരത്തിൽ അല്ലെങ്കിൽ വളരെ കാര്യമായിട്ട് തന്നെ പരിഗണിച്ച് നിങ്ങളുടെ ഒരു പിന്നെ എന്താണ് ഒരു എളിയ സേവക എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്. എന്നോടൊപ്പം ഇവിടെ ബ്ലോക്ക് ഡിവിഷനിൽ ശ്രീ അനീഷ് ഖാനാണ് ജനവിധി തേടുന്നത്. അദ്ദേഹത്തെയും അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക് പിന്നെ ശ്രീ രാധാമോഹൻ ചേട്ടനെയും വിജയിപ്പിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. ഇ സി വി ന്യൂസിൻ്റെ മുഖാമുഖം പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ കുളപ്പുറം 3-ാം വാർഡ് പ്രതിനിധിയായ ശ്രീ വി ആർ ജ്യോതിയാണ്. അദ്ദേഹം വാർഡിന് വേണ്ടി നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ വിവരിക്കുകയാണ്. നമസ്കാരം. കഴിഞ്ഞ 5 വർഷക്കാലം വാർഡിനെ വികസന പാതയിലെത്തിക്കാൻ കഴിഞ്ഞുവെന്നാണല്ലോ താങ്കൾ അവകാശപ്പെടുന്നത്. എന്തൊക്കെയാണ് വാർഡിന് വേണ്ടി താങ്കൾ ഇവിടെ ചെയ്തിട്ടുള്ളത്? വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ കുളപ്പുറം 3-ാം വാർഡിനെ പ്രതിനിധീകരിച്ച ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. കഴിഞ്ഞ 5 വർഷക്കാലം വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ ചെയ്യണമെന്ന് ആഴത്തിൽ പഠിച്ച് എൻ്റെ വാർഡിൽ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഒരു ജനപ്രതിനിധിയാണ്. ആദ്യമായി ഗ്രാമസഭകളിൽ നിന്നും ആൾക്കാർ വന്ന് അവരുടെ ആവശ്യങ്ങൾ അറിയിക്കുന്നതനുസരിച്ച് അത് പരിഗണിച്ചാണ് ഞാൻ ഓരോ പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങളും ചെയ്യാൻ ശ്രമിച്ചത്. അതിന് ആദ്യമായി ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ വിളക്കുടി ആമണീശ്വരം ഭാഗത്ത് വെള്ളപ്പൊക്കം അനുഭവപ്പെടുന്ന സ്ഥലത്ത് ബണ്ട് നിർമ്മാണമാണ് ചെയ്തത്. ആ ബണ്ട് നിർമ്മാണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ കാലവർഷക്കെടുതിയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾ അവിടെ വെള്ളപ്പൊക്കം വന്ന് ജനങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ അവിടെ ബണ്ട് നിർമ്മാണം എത്രയും പെട്ടെന്ന് കൊണ്ടുവരുന്നതിന് ഏകദേശം 1,800,000 രൂപയോളം കൊണ്ടുവന്ന് അത് ബണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ എന്നെ കൊണ്ട് സാധിച്ചു. അതുകൂടാതെ ഗ്രാമീണ റോഡുകൾ വളരെയധികം കോൺക്രീറ്റ് ചെയ്യാനും ടാറിങ് ചെയ്യുവാനും സാധിച്ചു. അതുപോലെ ഒരു റോഡിൻ്റെ നടുഭാഗത്ത് തന്നെ നിൽക്കുന്ന റോഡിന് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ നിന്ന് ഒരു പോസ്റ്റ് മാറ്റുന്നത് വർഷങ്ങളായി സാധിക്കാതെ നിന്നത് എന്നെക്കൊണ്ട് സാധിക്കാൻ സാധിച്ചു. അതുപോലെ നമ്മളുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കുറേയധികം ഏകദേശം 5 റോഡുകൾ പുതുതായി വെട്ടുന്നതിന് എന്നെക്കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ ഈ കാണുന്ന ചിറ എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്തെ ഒരു 10-20 വർഷത്തോളം കാലമായി ഏറ്റവും അധികം കാട് മൂടി ജനങ്ങൾ വേസ്റ്റുകൾ കൊണ്ട് തള്ളുന്ന സ്ഥലമായിരുന്നു. അത് MLA ശ്രദ്ധയിൽപ്പെടുത്തുകയും KLDC ഫണ്ട് വെച്ച് ഏകദേശം 1.25 കോടി രൂപയോളം ചെലവഴിച്ച് ഇതുപോലുള്ള ഒരു നല്ല ചിറയാക്കി മാറ്റുവാനും രാവിലെ ജനങ്ങൾക്ക് അവരുടെ വ്യായാമത്തിന് ഉപകരിക്കുന്ന രീതിയിൽ നടപ്പാത സൃഷ്ടിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ കൊണ്ടെത്തിക്കുവാൻ എന്നെ കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ ഇനിയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഉണ്ട്.
അത് ഏറ്റവും അധികം ചൂണ്ടിക്കാട്ടേണ്ടത് ആവണീശ്വരം വിളക്കുടി റോഡാണ്. ആവണീശ്വരം വിളക്കുടി റോഡ് ജില്ലാ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള ആയിരുന്നെങ്കിൽ പോലും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റാതിരുന്ന സാഹചര്യത്തിൽ അതും എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും എം എൽ എ അത് 37 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ പ്രാരംഭ പണികൾ നടക്കുകയും എന്നാൽ ടാറിങ് മാത്രമേ ഇനി പൂർത്തീകരിക്കുവാനുള്ളൂ. അങ്ങനെ എൻ്റെ വാർഡിലെ ഒട്ടുമിക്ക വികസന പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു എന്താ പറയുന്നത് ശ്രമഫലമായി കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ വിലയിരുത്തുന്നത്. യു ഡി എഫ് പ്രതിനിധിയായി താങ്കൾ വിജയിച്ച് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ് താങ്കൾ. താങ്കളുടെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവിനെക്കുറിച്ച് ഒന്ന് പറയാമോ? ഞാൻ വർഷങ്ങളായി കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുകയും അതിൽ പ്രവർത്തിച്ചു വരികയും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയായി ഇരിക്കുകയും അതുവഴി കോൺഗ്രസ്സിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അങ്ങനെ പാർട്ടിയുടെ സജീവ സാന്നിധ്യമായി തുടരുന്നു. വാർഡ് പ്രതിനിധിയായിരിക്കെ താങ്കൾക്ക് ഏറ്റവും അഭിമാനകരമായി തോന്നിയ ഏതെങ്കിലും സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത് ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്ന് ഏറ്റവും വിലപ്പെട്ടതായി ചൂണ്ടിക്കാണിക്കാനുള്ളത് വാർഡിലെ ഒരു വിധവയായ സ്ത്രീക്ക് അവരുടെ ഭർത്താവ് ക്യാൻസർ വന്ന് മരണപ്പെടുകയും അവർ വിധവയാവുകയും രണ്ട് മക്കളെ പോറ്റുന്നതിന് കഴിവില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ നാളുകളായി മറ്റ് ആൾക്കാരെ സഹായിച്ചിരിക്കുന്ന സമയത്ത് വീടും വസ്തുവും ഇല്ലാത്ത സാഹചര്യത്തിൽ അവർക്ക് ഒരു 5 സെൻറ്റ് ഭൂമി ഒരു ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുകയും അതുപോലെ ഒരു 5 ലക്ഷം രൂപ ഒരാൾ തരികയും അത് വെച്ച് ഒരു വീട് വെച്ച് കൊടുത്ത് അതായത് 5 സെൻറ്റ് ഭൂമിയും വീടും ഫ്രീയായി വെച്ച് കൊടുക്കുന്നതിന് എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എസ് സി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അനുവദിച്ച തുക അവരുടെ കയ്യിൽ കിട്ടിയണക്കാൽ പോലും അവർക്ക് വീട് വെക്കുന്നതിന് സ്വയമേ വീട് വെക്കുന്നതിന് പറ്റാത്ത സാഹചര്യത്തിൽ ആ വീട് വെച്ചു കൊടുക്കുന്നതിനും മുൻകൈ എടുത്ത് ചെയ്യുവാൻ എന്നെ കൊണ്ട് സാധിച്ചു. അതുപോലെ ഫ്ലഡുമായി ബന്ധപ്പെട്ട് വീട് ഇടിഞ്ഞുപോയ ഒരു വ്യക്തിക്ക് പൂർണ്ണമായും കുണ്ടയം സർവീസഹരണ ബാങ്കിൻ്റെ മേൽനോട്ടത്തിൽ ഏകദേശം 5 ലക്ഷം രൂപ വെച്ച് ചിലവാക്കി വീട് വെച്ച് കൊടുക്കുന്നതിന് എന്നെ കൊണ്ട് സാധിച്ചു. അങ്ങനെ ഏകദേശം 3 വീടുകൾ നമ്മളുടെ പ്രദേശത്തുള്ള ആൾക്കാർക്ക് വെച്ചു കൊടുക്കുന്നതിനും എന്നെക്കൊണ്ട് സാധിച്ചു. അത് എൻ്റെ ഒരു പൂർണ്ണമായും 5 സെൻറ്റ് വീടും ഭൂമിയും വാങ്ങിച്ചു കൊടുത്തത് അത് ഞാൻ ചലഞ്ചായി ഏറ്റെടുത്ത ഒരു സംഭവമാണ്. അതിനെനിക്ക് ഒരു വലിയ സന്തോഷം തന്നെ ഉണ്ട് എൻ്റെ ഈ 5 വർഷത്തെ കാലയളവിൽ. മാതൃകാ ജനപ്രതിനിധിയായി പ്രവർത്തിച്ച് ഒരുപാട് സംഭാവനകൾ ഈ വാർഡിന് ചെയ്ത വ്യക്തിയാണ് ശ്രീ വി ആർ ജ്യോതി. ഇനിയും കൂടുതൽ അംഗീകാരങ്ങൾ നേടാൻ അദ്ദേഹത്തിന് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഈ സി വി ന്യൂസിൻ്റെ മുഖാമുഖം പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് വിളക്കുടി 3rd വാർഡായ കുളപ്പുറത്തു നിന്ന് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമതി കെ ആർ ശ്രീകലയാണ്. കെ ആർ ശ്രീകലയെ നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. കഴിഞ്ഞ കാലയളവിൽ ഗ്രാമപഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ച വ്യക്തിയാണ് ശ്രീമതി കെ ആർ ശ്രീകല. എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ അന്ന് ചെയ്തിരുന്നു, എന്തെല്ലാം നേട്ടങ്ങളാണ് ഈ വാർഡിന് താങ്കളുടെ പ്രവർത്തനം മൂലം ഉണ്ടായിട്ടുള്ളത്? 2010-2015 കാലഘട്ടത്തിൽ കുളപ്പുറം വാർഡിൻ്റെ ജനപ്രതിനിധിയാകാൻ എനിക്ക് സാധിച്ചു. ആ സമയത്ത് നമ്മൾ ഏറെ കുറേ ബാധ്യതകളും കുറേ പ്രശ്നങ്ങളും ഉള്ളൊരു വാർഡായിരുന്നു. അതിന് മുൻകാലങ്ങളിൽ LDF നിരന്തരം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു വാർഡായിരുന്നു. ആ വർഷമാണ് UDF ഭരണം കിട്ടിയത്. ആ സമയത്ത് ഈ വാർഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിരുന്നു. ഒരു ഗ്രാമീണ റോഡുകളായാലും മറ്റു പ്രധാനപ്പെട്ട റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമല്ലായിരുന്നു. ആ സമയത്ത് ജനങ്ങൾ എൻ്റെ കൂടെ ഏറെ ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രധാന കാര്യമായിരുന്നു നമ്മുടെ ഈ പള്ളിച്ചിറ വൃത്തിയാക്കുന്നതും അതോടൊപ്പം ചക്കുപാറ കോളനിയിൽ കുടിവെള്ള പദ്ധതി. ഇപ്പോൾ അതാണ് ജനങ്ങൾ എന്നോട് അന്ന് ആവശ്യപ്പെട്ടിരുന്നത് ഞാൻ ജയിച്ചു വന്നാൽ ചെയ്യേണ്ട ഒരു കാര്യം. ദൈവഭാഗ്യത്താൽ എനിക്ക് ചക്കുപാറ കോളനിയിൽ ആ വർഷം തന്നെ
കുടിവെള്ള പദ്ധതി എത്തിക്കാൻ സാധിച്ചു. അന്ന് എം എൽ എ ആയിരുന്ന ശ്രീ കെ വി ഗണേഷ് കുമാർ അവളുടെ പിന്നെ പ്ലാൻ ഫണ്ടിൽ നിന്ന് നമുക്ക് പിന്നെ പൈസ അനുവദിക്കുകയും ഏകദേശം 100 കുടുംബങ്ങൾക്ക് അവിടെ ജല എത്തിക്കാൻ സാധിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ വിളക്കുടി പഞ്ചായത്തിൽ, ഞാൻ പിന്നെ അടുത്തതെന്ന് പറഞ്ഞത് വിളക്കുടി പഞ്ചായത്തിൽ നമ്മുടെ ഏറ്റവും വലിയൊരു ചിറയായിരുന്നു പള്ളിച്ചിറ. ആ പള്ളിച്ചിറയിലേക്ക് പിന്നെ ജനം ആരും അറിയാതെ കടന്നിരുന്ന ഒരു സംഭവമായിരുന്നു അത്. പിന്നെ നമ്മുടെ പഞ്ചായത്തിലായാലും മറ്റ് എം എൽ എയുടെ സമക്ഷത്തിലും ഞാനിത് കാണിക്കുകയും അന്ന് അദ്ദേഹം എനിക്ക് എന്നോടൊപ്പം വന്ന് ഇതെല്ലാം അളക്കുകയും എല്ലാം ചെയ്തിട്ട് പിന്നെ അന്ന് അദ്ദേഹം മന്ത്രിയായിരുന്നു. ആ സമയത്ത് ഇതൊരു സ്പോർട്സ് നീന്തൽക്കുളമാക്കാനുള്ള എല്ലാ പ്രോജക്റ്റുകളും തയ്യാറാക്കി കൊണ്ടുപോവുകയും നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുകയും ആ പദ്ധതി അന്ന് അതവിടെ ഇല്ലാതാവുകയും ചെയ്തു. അത് കഴിഞ്ഞ് കാലക്രമേണ അടുത്ത ജനപ്രതിനിധി വരികയും ജ്യോതിശ്രീ ജ്യോതി വരികയും അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി എം എൽ എ കാണുകയും ഇത് കൊണ്ടുവന്ന് കാണിക്കുകയും അങ്ങനെ ഏകദേശം 1.5 ലക്ഷം രൂപയോളം അനുവദിച്ച് ഈ കുളം ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ എൻ്റെ ഭരണസമയത്ത് എനിക്ക് നമുക്ക് ഞാനൊരു പ്രതിപക്ഷ അംഗമായിട്ടിരുന്നത് കാരണം എനിക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിന്നായാലും ജില്ലാ പഞ്ചായത്തിൽ നിന്നായാലും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നായാലും ഒരു ഫണ്ടും നമുക്ക് നമ്മളുടെ വാർഡിലേക്ക് കിട്ടിയിരുന്നില്ല. എന്നാലും ഞാൻ പിടിച്ചു പറിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്താൻ അന്നാണ് ജനങ്ങൾ ഒരു ഭാഗം നമുക്കിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പലർക്കും അറിയാൻ കഴിഞ്ഞിരുന്നത്. ചിലർ മാത്രം പിന്നെ ഇത് വാങ്ങിച്ചു കൊണ്ടിരുന്നത് കിട്ടുന്നവർക്ക് എല്ലാ വർഷവും തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു മുൻകാലങ്ങളിൽ ഇരുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലാക്കുകയും മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് പിന്നെ പഞ്ചായത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുന്നു എന്നുള്ളതൊന്നും അവർക്ക് അറിയത്തില്ലായിരുന്നു. നമ്മൾ ജനങ്ങളിലേക്ക് ഞാൻ ജനപ്രതിനിധിയായതിനു ശേഷം ഞാൻ ജനങ്ങളിലേക്ക് അവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുകയും അവരുടെ ആവശ്യങ്ങൾ അവരെന്നോട് പറയുകയും അവർക്ക് ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു മകൾ എന്ന രീതിയിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും എന്നോട് പറയുവാനും സാധിക്കുമായിരുന്നു. അതിനെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ 100% ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും എന്നെ ഇപ്പോൾ ഈ വർഷം 2020 കാലഘട്ടത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് എന്നെ ജനങ്ങൾ പിന്നെ കയ്യിലേറ്റിയതും എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ ജനപ്രതിനിധി ശ്രീ ജ്യോതി അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ മാക്സിമം ഒരു എനിക്ക് തോന്നുന്നു വെളക്കുടി പഞ്ചായത്തിലെ ഒരു ജനകീയ മെമ്പറായിട്ട് ജ്യോതിയെ നമുക്ക് എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം മാക്സിമം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്തുടർച്ചയായിട്ട് ഇനി നമ്മുടെ വാർഡിൽ കുറേ ഗ്രാമീണ റോഡുകൾ ചെയ്യാനുണ്ട്. ജനങ്ങൾ ദുരിതാവസ്ഥയിൽ കിടക്കുന്ന കുറേ റോഡുകളുണ്ട്. അതുപോലെ തന്നെ കുറച്ചാളുകൾക്ക് പിന്നെ വീട്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഭരണം നമ്മളുടെ കൈകളിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് ഇതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. താങ്കൾക്ക് രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള ഭാഗ്യം എന്നാണ് ഉണ്ടായത്? എങ്ങനെയാണ് താങ്കൾ രാഷ്ട്രീയത്തിലേക്ക് എത്തിപ്പെട്ടത്? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ച നാൾ മുതലേ രാഷ്ട്രീയം കണ്ട് വളർന്നൊരു കുട്ടിയാണ്. എൻ്റെ പിന്നെ അമ്മയുടെ അച്ഛൻ വിളക്കുടി ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്ന എം ശ്രീധരൻപിള്ളയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പിൻതലമുറക്കാരിയായിട്ടാണ് ഞാൻ രംഗത്തിറങ്ങിയത്. പിന്നെ കോളേജ് തലത്തിൽ ഞാൻ രാഷ്ട്രീയത്തിൽ, എനിക്ക് ഒരുപക്ഷെ ആ സമയത്ത് രാഷ്ട്രീയം എന്ന് പറയുന്നത് അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമല്ലായിരുന്നു. പക്ഷേങ്കിൽ ഭാഗ്യവശാൽ എനിക്ക് 1995 മത്സരിക്കേണ്ടി വന്നു. അപ്പം നിസ്സാര വോട്ടുകൾക്കാണ് ആ വർഷം ഞാൻ തോൽക്കുന്നത്. പിന്നീട് ഞാൻ ഒരു ഏകദേശം ഇപ്പം 25 സജീവമായി രാഷ്ട്രീയ പ്രവർത്തനത്തിലും അതുപോലെ തന്നെ കുടുംബശ്രീ ആയാലും മറ്റ് സാമൂഹികമായ കാര്യങ്ങളിലായാലും ഞാൻ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. നിലവിലെ ജനപ്രതിനിധിയായ ശ്രീ വി ആർ ജ്യോതി ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം എന്തെല്ലാമാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്? അതിൻ്റെ തുടർച്ചയോ എന്നാണ് പറയുന്നത്, നമ്മുടെ ഗ്രാമീണ റോഡുകൾ കുറേ റോഡുകൾ ഇപ്പം നമ്മൾ ജ്യോതി ഒരു ഏകദേശം ഒരു 5 പുതിയ റോഡുകൾ വെട്ടിയിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് സൈഡ് കെട്ടാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് ടാറിങ്, സിമെൻറ്റ് അല്ല ഇങ്ങനെ ഇതൊക്കെ ഇടാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർക്ക് വീട് കിട്ടാനുണ്ട്, വീട് നമുക്ക് ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ ജനങ്ങളുടെ ഭൗതിക ആവശ്യങ്ങൾ എന്ത് ആണെന്ന് അവർ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമുക്കത് ചെയ്തു കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഇപ്പം വാർഡിൽ ജ്യോതിക്ക് ചെയ്യാൻ വേണ്ടി നമുക്കൊരു സമയമുണ്ടല്ലോ,
5 വർഷക്കാലം നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പിന്തുടർച്ചയായിട്ടേ നമുക്കത് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുപോലെ കോവിഡ് കാലഘട്ടമാണല്ലോ ഇപ്പോൾ, അതിൻ്റെ നിയന്ത്രണങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് വേണം നമുക്ക് വോട്ടർമാരെ കാണാനും ഒക്കെ. ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് എങ്ങനെയാണ് വോട്ട് അഭ്യർത്ഥനയ്ക്ക് ഇറങ്ങുന്നത്? ഈ സമയത്ത് കോവിഡ് നമ്മളാണ് നമ്മളെ സംരക്ഷിക്കേണ്ടത്. ആ അർത്ഥത്തിൽ ഞാൻ ആ കുറച്ച് ദിവസങ്ങളിൽ ഞാൻ തനിയെയാണ് വോട്ടേഴ്സിനെ കാണാൻ പോയത്. ആൾക്കൂട്ടത്തെ ഒന്നും കൂട്ടാതെ അതുപോലെ തന്നെ ഞാൻ അവരിലേക്ക് അവരുടെ വീടുകളിൽ കയറുകയോ അകത്ത് കയറിയിരുന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. പുറത്ത് നിന്ന് എനിക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തരണമെന്ന് പറഞ്ഞ് അവരോട് വോട്ട് അഭ്യർത്ഥിക്കുകയും അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു 3 പേരിൽ കൂടുതൽ ഞങ്ങളാരും ഫീൽഡിൽ ഇറങ്ങാറില്ല. അത് നമ്മളുടെ ഒരു ആവശ്യമാണ്. ജനങ്ങൾക്ക് എൻ്റെ അല്ലെങ്കിൽ എനിക്കിപ്പോൾ വേണമെങ്കിൽ വോട്ട് ചോദിക്കുന്നതിന് വേണ്ടി ആളുകളെ കൂട്ടി എൻ്റെ ഒരു കാര്യമെന്നുള്ള രീതിയിൽ അവരോട് കൂടുതൽ അടുക്കാം. പക്ഷേ ഞാൻ മൂലം മറ്റൊരാൾക്ക് ഒരു കോവിഡ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ദിനവൃത്തി നഷ്ടപ്പെടുകയോ ചെയ്യാതിരിക്കാനാണ് ഞാൻ വളരെ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അവരൊരു നമ്മളൊരു നമുക്കിപ്പോൾ കോവിഡ് പ്രോട്ടോക്കോൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് ഞാൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. എത്ര ഘട്ടം പ്രചരണം ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്? ഏകദേശം ഇപ്പം 2 ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ വീടുകളിലും 2 ഓളം പ്രാവശ്യം കയറി കഴിഞ്ഞു. വോട്ടർമാരുടെ ഇടയിലുള്ള പ്രതികരണം എന്താണ്? വോട്ടർമാരുടെ ഇടയിലെ പ്രതികരണമെന്ന് പറയുന്ന ഒരു മുൻ മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് നല്ല രീതിയിൽ എല്ലാ രീതിയിലും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോഴത്തെ കഴിഞ്ഞ ജനപ്രതിനിധി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ തന്നെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും ജനങ്ങൾക്ക് അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഒരു സീറ്റ് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് മത്സരിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എല്ലാ വോട്ടേഴ്സിനും ഉണ്ട്. അതൊരു അടുത്ത ഒരു തിരഞ്ഞെടുപ്പിനേക്കുള്ള ഒരു നല്ല ഒരു ശുഭസൂചകമായ അവസ്ഥയാണ്. മാതൃകാ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടാൻ താങ്കൾക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ECV ന്യൂസിൻ്റെ വിജയാശംസകൾ. നന്ദി, നമസ്കാരം.